ചേട്ടാ, ഒന്ന് ടൗൺ വരെ പോണായിരുന്നല്ലോ. അലീനയ്ക്ക് ഒന്ന് പള്ളിയിലും കയറണമായിരുന്നു. നാളെ ഹോസ്റ്റലിലോട്ട് തിരിച്ചു വേണം. ഒന്ന് കൊണ്ടു വിട്ടേക്കണേ. ആലോചിക്ക നോക്കിക്കോ, ഉരച്ച് കഴിയും അങ്ങോട്ട്. കുറെ നേരമായിട്ട് കഴിയുന്ന വരളതിന്റെ അഴുക്കൊന്നും പോകുന്ന പോലെ ഇല്ലല്ലോ. എന്റെ സീനിയർ അല്ലേ പുള്ളി കോളേജില്. ഞാനൊരു ചെറിയ ബിസിനസ് ഒക്കെ ആയിട്ട് കൊച്ചിയിൽ അങ്ങനെ പോകുന്നു. ശരി, നമ്മളൊന്ന് പുറത്തു പോവാ. ഒന്ന് റെഡി ആയിട്ട് വരാ ട്ടോ. ഇവിടെ കൊല്ലം കൂടെ കെട്ടിച്ചു വിടാൻ പറ്റൂടാ. ഓടാ പഠിക്കട്ടെ അങ്ങോട്ട്. രാകേഷിനെ പറ്റി കുടുംബത്തെ പറ്റി ഇവൻ ഒരുപാട് പറഞ്ഞു. ഞങ്ങളൊക്കെ പിന്നെ ഒരു കുടുംബം പോലല്ലേ ബ്രോ. പണ്ട് നല്ലയുള്ള കൂട്ടുകാരൻ. ഇതൊക്കെ കളഞ്ഞിട്ടാണ് പോകുന്നത്. താങ്ക്സെങ്കിലും പറയാട്ടോ. അമ്മാവിന്റെ മോളുടെ ഫ്രണ്ടാടാ, പേര് അലീനമ്മ. സംസാരിക്കാന്ന് പേര്. പാവംകുട്ടി അല്ലേ? ആലോചിച്ചാല കൂടാ, ഞങ്ങളുടെ കൊച്ചാ പാവംകുട്ടിച്ച കുട്ടി. ഇവനും പാവമല്ലേടാ. വലിയില്ല, കുടിയില്ല, യാതൊരു ദുശീലും ഇല്ല. ഓക്കെ അല്ലോ. ജാതി മതം പ്രശ്നമല്ല, പിന്നെ എനിക്കെന്താടാ പ്രശ്നം? നമുക്ക് ആലോചിക്കാം. ഒരു ഫ്രണ്ടിനെ കാത്തു വന്നാടി. രാകേഷിന് കല്യാണം വല്ലതായോ? പിന്നെ നീ അറിഞ്ഞില്ലേ, നമ്മുടെ ശരണ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ആലോചന വന്നിട്ടുണ്ട്. റിയലി? നോക്കട്ടെ വന്ന. എന്താണ് മോനെ, ഒരു പ്രേമം നടക്കുന്നുണ്ടല്ലോ. ആ കുറച്ച് പ്രേമം ഉണ്ടെന്ന് കരുതിക്കോ. എന്തോന്നടാ, ഇപ്പൊ കണ്ടിട്ട് കുറച്ചു നേരം ആയുള്ളല്ലോ, അതിനിപ്പോ പ്രേമോ?
നീ പറഞ്ഞത് ശരിയാ, തമ്മിക്കാണത് ആദ്യമായിട്ടായിരിക്കും. പക്ഷെ നിനക്കറിയോ ഞാൻ ഈ നാട്ടിൽ എന്തിനാ വന്നേന്ന്? ബിസിനസ് ആവശ്യം. ഒരിക്കലുമല്ല, ഞാൻ അവളെ തേടി വന്നതാ. സൈറ, സൈറ, അത് അലീനയല്ലേ നിമിഷയുടെ ഫ്രണ്ട്? യെസ്, അലീന എന്ന് സൈറ. ഫേസ്ബുക്കിൽ വന്ന ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ആയിരുന്നു തുടക്കം. ഞാൻ ആദ്യം വിചാരിച്ചത് ഫേക്ക് ആയിരിക്കും. പക്ഷേ കുറെ നാളത്തെ ചാറ്റിങ്ങിന് ശേഷം എനിക്ക് മനസ്സിലായത് ഒരു കണ്ണു. പക്ഷെ അവളൊന്നും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷെ കുറെ നിർബന്ധത്തിന് വഴങ്ങിയാ അവളൊരു ഫോട്ടോ അയച്ചു. എന്നിട്ട് ആ കൂട്ടി നിന്നെ കണ്ട ഭാവം ഒന്നും അടിച്ചില്ലല്ലോ. അതാ എനിക്കും സംശയം. ചിലപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ. ആ നോക്കാം. ശരിക്കും പറഞ്ഞാല് ആദ്യമൊന്നും സൈറ പ്രവീണിനെ അങ്ങനെ വലിയ മൈൻഡ് ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നിരന്തരമായിട്ടുള്ള അവരെ ആ ഒരു കണ്ടുമുട്ടല് അവസാനം അത് പ്രണയത്തിലെത്തിച്ചു. I'm just